തിരുവിതാംകൂർ ദിവാനായിരുന്ന ദിവാൻ രാജാ കേശവദാസിൻ്റെ വീട്ടിൽ ജയലളിത ഇപ്പോൾ പറഞ്ഞല്ലോ, വെള്ളം സ്റ്റോർ ചെയ്യുന്നത്. ആ രീതി പണ്ട് നമ്മളെ ആളുകൾ കണ്ടിരുന്നു. മൂന്നങ്കണമെന്ന് പറയുമ്പോൾ വെള്ളം സ്ത്രീകൾ ആകാശം കാണുന്നത് ആ അങ്കണം വഴിയാണ് അന്ന് രാജകീയ ഭരണം. 4 കെട്ടാണെങ്കിലും 8 കെട്ടാണെങ്കിലും 12 കെട്ടാണെങ്കിലും ഈ വീട്ടിലെ ഗൃഹനായികമാരും ബാക്കിയുള്ള അകത്തമ്മമാരും കാണുന്ന ആകാശം കാണുന്നത് അതുവഴിയാണ് പ്രായമായി കഴിഞ്ഞാൽ. ഓക്കെ, മനസ്സിലായി. അല്ലെങ്കിൽ അന്നത്തെ രാജാക്കന്മാർ വളരെ ആളുകളാണ്, അതുകൊണ്ട് അവർക്ക് ആവശ്യപ്പെട്ടാൽ കൊടുക്കണം. അതുകൊണ്ട് കാണാതിരിക്കാൻ വേണ്ടി അവരാകാശം കാണുന്നത് ഇതുവഴിയാണ്. വെളിയിറങ്ങൂല അന്നത്തെ കാലത്ത്.